ഹലോ ഫ്രണ്ട്സ്, തേരാപ്പാര പാലക്കാടിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലങ്കോടാണ്. കൊല്ലങ്കോട് പേരറിയാത്ത ഏതോ ഒരു ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് പൊക്കോടയും പരിപ്പാടിയും കട്ടനൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കൊല്ലങ്കോടിലെ തന്നെ ഒരു അടിപൊളി സ്ഥലമായ ചാത്തമ്പാറയ്ക്കാണ്. സോ നമുക്ക് നേരെ ചാത്തമ്പാറയിലോട്ട് വിടാം. ചാത്തമ്പാറയ്ക്ക് പോകുന്ന വഴി തന്നെ ഒരു രക്ഷയില്ലാത്ത ഫീലാണ്. കണ്ടില്ലേ, ഗൃഹാതുരത്വമുള്ള വഴികൾ, പഴയ അതേ പാലക്കാടൻ വഴികൾ. ആകെ ടാറിട്ടുണ്ടെന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയൊക്കെ പക്ക പാലക്കാടൻ വഴി. അതായത് ഒരു പഴയ ഒരു വഴി, രണ്ട് ഭാഗത്തും മരങ്ങളും കനാലും ഒക്കെ ആയിട്ട് ശരിക്കും ഇതിലെ തന്നെ യാത്ര ചെയ്യുമ്പോൾ തന്നെ വേറൊരു ഫീലാണ്, പോസിറ്റീവ് വൈബ്. അതന്നെ സംഭവം. നമ്മൾ നേരത്തെ പോയ പോലെ തന്നെ നല്ല കിടില മഴക്കാലത്താണ് പോകുന്നത്. കാരണം ഈ സമയത്താണ് ഇവിടെ ഒരു ഒന്നൊന്നര വ്യൂ കിട്ടുക. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നിങ്ങൾ കണ്ടാൽ ഇഷ്ടപ്പെടും, ഒരു സംശയം വേണ്ട. അങ്ങനത്തെ വ്യൂ ആയിരിക്കും. അത് മഴ പെയ്യുമ്പോൾ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോഴും പാലക്കാട് കൊല്ലങ്കോട് വന്നാൽ പറയുന്ന കാര്യമാണ് പന, കരിമ്പന. ഇവിടെ അതിന് യാതൊരു തരം കുറവുമില്ല. ധാരാളം കരിമ്പന ഇങ്ങനെ തല പൊങ്ങി നിൽക്കുന്നുണ്ട്. സൈഡിലൊക്കെ കുറേ പാറ പോലത്തെ പ്രദേശങ്ങളാണ്. ഈ ഭാഗത്ത് പിന്നെ പാറയുടെ മേലെ വീടും അമ്പലമൊക്കെ കാണാൻ കഴിയും. ഇപ്പോൾ പാറയൊക്കെ ഉള്ളൊരു ഏരിയയാണ് ഈ ഭാഗമൊക്കെ. കുത്തി ഒലിച്ചു വരുന്ന മലവെള്ളം കണ്ടോ? ഇത് നെല്ലിയാമ്പതി മലനിരകളിലെ വെള്ളച്ചാട്ടത്തിൽ നിന്നും ഒഴുകി വരുന്ന മലവെള്ളമാണ്. ഇവിടെ തന്നെ ഒരു കിടിലൻ വ്യൂ നമുക്ക് കിട്ടും. നോക്കിക്കോളൂ, ഒരു വലിയൊരു കനാലിപ്പാലമാണ്. നമ്മൾ ഈ വെള്ളമൊക്കെ ഒഴുകി വരുന്ന മലയുടെ താഴ്വാരങ്ങളിലോട്ടാണ് പോകാൻ പോകുന്നത്. ഇതേ ദൂരെ കാണുന്ന മല കണ്ടോ? അതാണ് നമ്മുടെ ടാർഗറ്റ്. ഈ ഒരു മഴക്കാലത്ത് ഇതൊരു ബൈക്ക് റൈഡായിട്ട് കൂട്ടിയാലും കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും. നല്ലൊരു വൈബ് തന്നെ ഉണ്ട്. അത് തന്നെയാണ് പറയേണ്ട കാര്യം. നമ്മൾ നമ്മുടെ ടാർഗറ്റ്, അതായത് ആ മലയുടെ തൊട്ട് താഴെ എത്തി. ആ കാണുന്നതാണ് ചാത്തമ്പാറ. അയ്യോ, അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല. കിടിലൻ വ്യൂ.
എന്തായാലും ഇതുവരെ വന്ന സ്ഥിതിക്ക് ആ മലവെള്ളം വരുന്നതുകൂടെ കാണിച്ചു തരാം. നമ്മൾ ആ ദൂരെ കണ്ടില്ലേ ഒരു വെള്ളച്ചാട്ടം, അതൊന്നും വരുന്ന വെള്ളമാണ്. ഇത് നോക്കി എങ്ങനെ ചുറ്റി ഒലിച്ച് വരിക വെള്ളം. അവിടെ നിന്ന് കാണുമ്പോൾ നല്ല വെള്ള കളറാണ്, ഇങ്ങോട്ട് വന്നപ്പോൾ കലങ്ങി തെളിഞ്ഞ വെള്ളം. നാളെ ഉച്ചയ്ക്ക് ഞാൻ ഉണ്ടാവില്ല, ഈ ഒരു ഫീലും ഈ ഒരു വ്യൂ ഒക്കെ മഴക്കാലത്ത് വന്നാൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു നോർമൽ ഒരു മലയുടെ ഫീലും വ്യൂവും അതും അത്ര മോശമൊന്നുമല്ല. കിടിലം ബാക്ക്ഗ്രൗണ്ടാണ്, നല്ല കിടിലം ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം കൂടിയാണ്. മഴ പെയ്യുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലൊരു വ്യൂ മാത്രമല്ല, ഒരു വൈബാണ്, പോസിറ്റീവ് വൈബ്. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. വിനു കാവശ്ശേരി, ഇത് നമ്മുടെ ചാനൽ ഓടിക്കട്ടെ.